إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد فلك الشكر حتى ترضى. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. وصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة حبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأولياء والمرسلين إلى حضرات أصحابه البدريين والهديين وصالح الصحابة والقرابة كلهم أجمعين إلى حضرات الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم خاصة إلى حضرات الأنبياء المدفونين في هذه الوقات المباركة وهؤلاء من الأولياء الكرام كلهم يا رب العالمين. اللهم زد لهم تشريفا وتكريما وتعظيما أرحم الراحمين يا رب إنما الله يفضلهم أنبياء أولياء صالحين محبين متقين سجدة شهداء പ്രത്യേകിച്ച് മഹത്വപ്പെടുത്തുന്ന മഹത്വക്കളെ വർഗത്തോട് റഹ്മാനെ സാധുക്കളായ സിയാറത്തുകൾ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ ജീവിതത്തിൽ വന്നപോയ സകല തെറ്റുകുറ്റങ്ങളെ നീ പുറത്തുമാക്കണം അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ്സോടെ നീ അനുഗ്രഹിക്കണം അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട ആര് എവിടെയെല്ലാം രോഗികളുടെ വിഷമമുള്ളവരുടെ എല്ലാ വിഷമങ്ങളെ രോഗങ്ങളെ നീ ശിഫയാക്കണം അല്ലാഹ്. പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ നിന്റെ മഹത്തായ ഫضل കൊണ്ട് നന്മകളുടെ മഹത്വങ്ങളെ ബർക്കത്തുകൊണ്ട് ഈ പ്രാവശ്യം നിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയ ഒരുപാട് മുഅ്മിനീങ്ങളെ എത്തിക്കുകയുമാണ്. ഒരുപാട് മുഅ്മിനീങ്ങളെ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന എംഎൽഎ കർണാടക സ്പീക്കറുമായ ബഹുമാനപ്പെട്ടവരും അദ്ദേഹത്തിന്റെ കുടുംബവും ഒന്നായി ഹജ്ജിന് പോകുന്നവരാണ്. നിന്റെ മഹത്തായ ഫضل കൊണ്ട് യാതൊരു പ്രയാസമോ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല ആഹ്ലാദത്തോട് നീ പൊരുത്തപ്പെട്ട കബൂലാക്കിയുള്ള ഹജ്ജും ഉംറയും സിയാറത്തുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീ തൗഫീഖ് നൽകണം. പോകുന്ന എല്ലാ വഴി നീ എളുപ്പമാക്കണം അല്ലാഹ്. സന്തോഷമാക്കി കൊടുക്കണം അല്ലാഹ്. അവിടെ എത്തി യാതൊരു ക്ഷീണമോ ശാരീരികമായ ബുദ്ധിമുട്ടോ മറ്റൊന്നുമില്ലാതെ നല്ല നിലക്ക് നിന്റെ വിശുദ്ധമായ ഭൂമിയിൽ ഹജ്ജ് ഉംറ സിയാറത്ത് ഇബാദത്തുകളുമായി ബന്ധപ്പെടാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. നീ ആരോഗ്യം നൽകണം അല്ലാഹ്. പടച്ചറപ്പെ കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുടെ കഅബാലയത്തിന്റെ ചുറ്റി നിൽക്കുമ്പോൾ അവർക്കെല്ലാം നീ കാവലാകണം അല്ലാഹ്. യാതൊരു ദുരന്തമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ ആഴത്തിൽ ഹജ്ജ് കാര്യങ്ങളെ കഴിച്ചുകൊണ്ടാണ് തൗഫീഖ് നൽകണം. റബ്ബേ ഈ മഹത്തായ സ്ഥലത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ഇലക്ഷന് പോകുന്നതിന് മുമ്പ് ഇവിടെ സിയാറത്തിന് വന്നപ്പോൾ സമുദായത്തിന്റെ മുന്നിൽ വളരെ വലിയൊരു സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് ദുആ ചെയ്തിട്ടുണ്ട്. റബ്ബായ നീ നിന്റെ മഹത്തായ ഫضل കൊണ്ട് ഇനിയും ഞങ്ങൾ സ്പീക്കറിന് ഉന്നതമായ സ്ഥാനം കൊടുക്കണം. ജനങ്ങളുടെ സേവനം ചെയ്യാൻ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് നീ തൗഫീഖ് നൽകണം. ചെയ്ത പ്രവർത്തനം നീ കബൂലാക്കണം. അത് നീ സ്വീകരിക്കണം. റബ്ബേ നിന്റെ മഹത്തായ ഫضل കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബസമേതമായി പുറപ്പെടുന്ന യാത്രയാണ് അല്ലാഹുവേ നീ തുണയാകണം അല്ലാഹ്. ആഫാമിന മുസ്തലിഫ തുടങ്ങിയ കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ കൂടുന്ന സ്ഥലത്ത് നിന്റെ മലക്കുകളും മഹത്തുക്കളും കൂടുന്ന സ്ഥലത്ത് റഹ്മാനെ അദ്ദേഹത്തിന്റെ ദുആയിൽ നീ കബൂലാക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം റഹ്മാനെ. ഒരുപാട് കാലം ജീവിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും സന്തോഷവും അദ്ദേഹത്തിന് ഞങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും നീ നൽകണം അല്ലാഹ്. സാലിഹീങ്ങളുടെ സിഹർ ഹാസ്ദികളുടെ അസൂയ വാലിമീങ്ങളുടെ അക്രമങ്ങൾ ഫിത്ന ഫസാദ് ചതിയത്തോട് അദ്ദേഹത്തെ ഞങ്ങളെയും നീ സലാമത്താക്കണം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ വരുന്ന എല്ലാ ശക്തികളും അദ്ദേഹത്തിനെതിരായി വരുന്നതൊക്കെ മഹത്വക്കളുടെ വർഗത്തോട് നീ മാറി നൽകണം. നീ സലാമത്ത് നൽകണം. ഞങ്ങളുടെ ഇസ്സത്തായി സമുദായത്തിന്റെ ഇസ്സത്തായി നീ ഉയർത്തണം. അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ കുടുംബം ആരെല്ലാം ഉണ്ടോ അവരെല്ലാം നീ വെളിച്ചമാക്കണം. അവർ നീ സന്തോഷത്തിലാക്കണം. യാതൊരു ക്ഷീണമോ ബുദ്ധിമുട്ടോ പ്രയാസവും ഇല്ലാതെ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഇനിയും ഇങ്ങനെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കണ്ട് സന്തോഷിക്കാൻ റബ്ബേ നീ തൗഫീഖ് നൽകണം. ഈ
കാര്യങ്ങൾ കാവൽ കൊടുക്കണം അല്ലാഹ്. ഏതൊരു പ്രവൃത്തിയെ മനസ്സിൽ കരുതി പോകുന്നുണ്ടോ അതെല്ലാം വിജയമാക്കി കൊടുക്കണം അല്ലാഹ്. അതെല്ലാം നീ തുറന്നു കൊടുക്കണം റഹ്മാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضل صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه